ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ തത്വമസി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആയില്യം നക്ഷത്രക്കാരുടെ പൊതുവെ ഉള്ള സ്വഭാവവും ഈ വർഷം അവർക്ക് എന്തൊക്കെയാണ് അനുഭവങ്ങളും വരുന്നതെന്ന് നോക്കാം. ഈ ആയില്യം നാളിൽ ജനിക്കുന്നവർ അധികവും രൗദ്ര സ്വഭാവികളും ചപലന്മാരുമായിട്ടൊക്കെയാണ് കണ്ടുവരിക. ഉപകാരസ്മരണ ഇവരിൽ വളരെ കുറവായിട്ടാണ് കാണുക. അതുകൊണ്ട് ഇവർ എത്ര ആത്മാർത്ഥതയുള്ളവരെന്ന് തോന്നിയാൽ പോലും അടുത്ത് ഇടപെടുമ്പോൾ മാത്രമേ ഇവരുടെ ശരിയായിട്ടുള്ള സ്വഭാവം അറിയുവാൻ കഴിയുള്ളൂ. നല്ലപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായി പെരുമാറുവാനുമൊക്കെ ഇവർക്ക് നന്നായിട്ട് കഴിയും. കുടുംബത്തിൻ്റെയോ സംഘത്തിൻ്റെയോ സൊസൈറ്റിയുടെയോ പല സ്ഥാപനങ്ങളുടെയോ ഒക്കെ നേതൃത്വം വഹിക്കുവാൻ ഇവർക്ക് നല്ല കഴിവാണ്. അത് മാത്രമല്ല, ഈ നേതൃത്വത്തിന് വേണ്ടി നന്നായിട്ട് അവർ ആഗ്രഹിക്കുകയും അതിനായിട്ട് നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. തൊടുന്നതിൽ ഒക്കെ ഭയങ്കരമായ ശാഠ്യബുദ്ധി ഇവരിൽ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ആവശ്യത്തിൽ കവിഞ്ഞ് ആരോടും അങ്ങനെ ഇടപെടുകയോ ഇണങ്ങിക്കഴിയോ ഒന്നും ചെയ്യാത്ത ഇവർ ബുദ്ധി കൗശലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കും. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു ചെറിയ രഹസ്യമാണേ. വാസ്തവത്തിൽ ഇവർ വളരെ ഭീരുക്കളും ശുദ്ധാത്മാക്കളും സാധു സ്വഭാവികളും ഒക്കെയാണ്. ഇവരിൽ സ്വതസിദ്ധമായിട്ടുള്ള ഈ ചാബല്യമാണ് ഇവരെ കുറച്ച് അഹംഭാവികളെന്നോ ഒക്കെ മറ്റുള്ളവരെ കൊണ്ട് തോന്നിക്കുവാൻ ഇടയാക്കുന്നത്. ഈ നക്ഷത്രക്കാർ ആരോടെങ്കിലും അടുത്ത് സഹകരിക്കുകയോ ഹൃദയം തുറന്ന് സംസാരിക്കുകയോ ചെയ്താൽ അറിയാം ഇവരുടെ നിലപാടിൻ്റെ ഉള്ളുകളികൾ. വിശ്വാസം വന്നു പോയാൽ അങ്ങനെയുള്ളവരോട് യാതൊരു കുറവും കൂടാതെ ഇവർ തങ്ങളുടെ ഹൃദയ രഹസ്യം തുറന്ന് പറയാതെ ഇരിക്കില്ല. എല്ലാ വിവരങ്ങളും പിന്നെ ആത്മാർത്ഥമായിട്ടങ്ങ് തുറന്ന് പറഞ്ഞിരിക്കും. കാഴ്ചയിലും പെരുമാറ്റത്തിലും കാണുന്ന ഇവരുടെ ഈ ഗാംഭീര്യത്തിൻ്റെ ശരിക്കുള്ള രൂപം എന്ന് പറയുന്നത് വെറും പൊള്ളയായിരിക്കുമെന്നുള്ളതാണ് ഒരു സത്യം. ഈ ആയില്യം നാളുകാരെ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും കണ്ടച്ച് വിശ്വസിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നിക്കുമാറ് ഈ ആരെയും വിശ്വസിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം ഇവർക്കുണ്ട്. പിശുക്കും ധാരാളിത്വവും തുല്യമായി കാണുവാൻ കഴിയുന്ന ഇവർക്ക് എല്ലാ തരത്തിലുമുള്ള ആളുകളോടും ഇടപെട്ട് കഴിയുവാനുള്ള ഒരു പ്രത്യേക സാമർഥ്യം ഇവർക്ക് ഉണ്ട്. ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാനും പറയുവാനുമുള്ള ഇവരുടെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യുവാൻ പാടില്ലാത്തതായിരിക്കണമെന്നാണ് ഇവർക്കുള്ള ഒരു നിർബന്ധം. അതുകൊണ്ട് സുഖത്തെയും സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കുന്നതോ നശിപ്പിക്കപ്പെടാവുന്നതോ ആയ യാതൊരു ബന്ധവും ഒരു കൂട്ടുകെട്ടോ ഇവർ ഇഷ്ടപ്പെടുകയുമില്ല. എന്നാൽ സ്വന്തം താല്പര്യങ്ങളെ സമ്മതിച്ചു കൊടുക്കുന്ന ആരോടും ഇവർക്ക് ഒരു പ്രത്യേകമായ ഒരു പ്രതിപത്തി ഉണ്ടാകും. അങ്ങനെയുള്ളവരെ എന്ത് അപവാദങ്ങളും സഹിച്ചായാലും ഇവർ ആത്മാർത്ഥമായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇവർ വലിയ അഭിമാനികളായിരിക്കും. അഭിമാന സംരക്ഷണത്തിന് വേണ്ടി വരുന്ന എന്ത് ത്യാഗത്തിന് ഇവർ തയ്യാറാകുകയും ചെയ്യും. അന്യന്മാരെ ചതിക്കണമെന്നോ ദ്രോഹിക്കണമെന്നോ ഒന്നും ഇവർക്ക് യാതൊരു ദുഷ്ടവിചാരവും ഉണ്ടായിരിക്കുകയുമില്ല. എന്നിരുന്നാലും മനസ്സറിയാതെയുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ ഇടയ്ക്കിടയ്ക്ക് പാത്രീഭൂതരാകാറുമുണ്ട്. ഇവർ മിക്കവാറും ഭാഗ്യവാന്മാരും പ്രതാപശാലികളും ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരും ആയിരിക്കും. എന്നാൽ
ക്ഷിപ്രകോപം ഇവരെ വല്ലാത്ത വൈഷമ്യത്തിൽ കൊണ്ട് ചെന്ന് ചാടിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഇവരുടെ കോപത്തിന് സന്ദർഭത്തെയും പരിസരത്തെയും കൂടി മറന്ന് പ്രവർത്തിക്കുവാൻ തക്ക ശക്തി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ ക്ഷോഭിക്കേണ്ട ചില രംഗങ്ങളിൽ ഇവരെ ക്ഷോഭിക്കത്തുമില്ല, വളരെ ശാന്തന്മാരായിട്ട് പെരുമാറുകയും ചെയ്യും. ഇവരുടെ പൊതുകാര്യ ജീവിതം വളരെ കാര്യക്ഷമതയുള്ളതും ആയിരിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും പുലർത്തി അതിനെ ധന്യമാക്കി തീർക്കാൻ ആയില്യം നാളുകാർക്കുള്ള ഒരു കഴിവ് വളരെ പ്രത്യേകമായിട്ടുണ്ട്, എടുത്ത് പറയേണ്ടതെന്ന് തന്നെയാണ്. എന്നാൽ ഇവർ കെട്ടിപ്പടുക്കുന്ന ജീവിത സൗഭാഗ്യങ്ങൾ പൂർണ്ണമായി അനുഭവിക്കാനുള്ള ഭാഗ്യയോഗം ഇവരിൽ കാണാറില്ല. ജീവിതം എത്ര തന്നെ സമ്പൂർണ്ണമായിരുന്നാലും ദുര അനുഭവങ്ങളുടെ ഒരു മാർഗത്തിൽ അത് ക്ലേശമായിട്ട് തന്നെയാണ് ഭവിക്കുക. പിന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തികഞ്ഞ തൻ്റെ ഇടവും തനിക്ക് താൻ പോകുന്ന സ്വഭാവവും ഇവരിൽ ഉണ്ടായിരിക്കും. പുരുഷന്മാർക്ക് ഉള്ള ചുറുചുറുക്കും പ്രവൃത്തി കൗശലവും ഇവർക്കുണ്ടായിരിക്കും, ഒരുപക്ഷെ അതിലും കൂടുതലായിട്ട് തന്നെ. ഭരണസാമർഥ്യം വളരെ പ്രത്യേകമായിട്ട് ഇവരിൽ കാണാൻ കഴിയും. സുഖാനുഭവത്തിലും ഈശ്വരഭക്തിയിലും സത്യധർമാദികളെ കൈവിടാതെ കഴിവതും ജീവിക്കുന്നതിലും ആയില്യക്കാരികൾ നിഷ്ഠയുള്ളവരായിരിക്കും. ഗ്രഹഭരണത്തിലോ മറ്റ് പ്രവൃത്തി മണ്ഡലങ്ങളിലോ ഇവരും സ്വതന്ത്രകളായിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ആരുടെയും മേൽക്കോയ്മ ഇവർ അംഗീകരിച്ചു എന്ന് വരുന്നതല്ല. എന്നാൽ ഏത് പ്രവൃത്തികളും ഉത്തരവാദിത്വം വിടാതെ തന്നെ നല്ല തൻ്റെ ഇടത്തോടുകൂടി അത് ചെയ്തു തീർക്കുകയും ചെയ്യും. ആധികാരികമായിട്ട് അല്ലാതെ ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലും മറ്റൊരു രീതി കാണില്ല. ഏത് പ്രവൃത്തിയായാലും ആധികാരികയോടുകൂടി നല്ല ഭരണനിഷ്ഠയോടുകൂടി തന്നെയാണ് ഇവർ ചെയ്യുക. കൃതജ്ഞതയും ഉപകാരസ്മരണയും ഇല്ലായ്മയും ഈ നാളുകാരിൽ അധികം പേരിലും കണ്ടെന്ന് വരാം. ഇതുകൊണ്ടെല്ലാം ഒക്കെ തന്നെ ആകാം ഓരോ വിധ മനക്ലേശങ്ങളും ഇവരുടെ ജീവിതത്തിലെ കൂടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആയില്യം നാളുകാരിൽ പലവിധ ജീവിത യാതനകളോടും കൂടി തന്നെയാണ് മുന്നോട്ട് നീങ്ങുവാൻ അവർക്കുള്ള യോഗം. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് വളരെ സന്തോഷമുണ്ടാകുക, അല്ലെങ്കിൽ ഒരു സംതൃപ്തമായ കുടുംബജീവിതം എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചിലർക്ക് കിട്ടാറുള്ളൂ. വളരെ താമസിച്ചുള്ള വിവാഹമോ അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ കലഹമോ അങ്ങനെയൊക്കെയുള്ള വേർപെടലോ അതിനൊക്കെയുള്ള ദാമ്പത്യ ക്ലേശങ്ങൾ ആണ് കൂടുതൽ ഇവർക്ക് അനുഭവിക്കേണ്ടി വരിക. ഇനി ഈ വർഷം ഇവർക്ക് എന്തൊക്കെയാണ് അനുഭവങ്ങൾ വരുന്നതെന്ന് നോക്കാം. ഇവർക്ക് ഈ കർക്കിടക മാസം വരെയുള്ള ഈ ഒരു വർഷം ചില ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഏകദേശം ഈ സെപ്റ്റംബർ 15 മുതൽ നവംബർ വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണ്. പല നേട്ടങ്ങളും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് കൈവരിക്കുവാൻ കഴിയുന്നതാണ്. ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുകയും ജോലിക്കാര്യങ്ങൾ വളരെ അനുകൂലമായി വരികയും ഒക്കെ ചെയ്യുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. അനുകൂലമായിട്ടുള്ള തുടക്കങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനായിട്ടുള്ള ഇൻ്റർവ്യൂവോ മറ്റും ഈ സമയത്താണെങ്കിൽ അത് വളരെ അനുകൂലമായി തന്നെ വരും. പിന്നെ സന്താനഭാഗ്യം ഉണ്ടാവുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാവുകയോ അതൊക്കെ സാധ്യമാണ്. പിന്നെ ഈ കാലഘട്ടത്തിൽ ഇവർ ബ്രാഹ്മണ ഭോജനം നടത്താവുന്നവരിൽ വളരെ നന്നായി വരും. പിന്നെ പുതിയ ജോലി ലഭിക്കുക, പുതിയ തൊഴിൽ സംരംഭങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങുക, വല്ല ബിസിനസ് തുടങ്ങാനോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധ്യമാകുന്നതാണ്. പിന്നെ ധനനേട്ടം നന്നായിട്ടുണ്ടാകും. എന്നാൽ നവംബറിന് ശേഷം, പ്രത്യേകിച്ച് നവംബർ 20 ശേഷം കാലം അത്ര അനുകൂലമല്ലാതെ വരികയും
ഈശ്വരാധീനം ലേശം കുറയുകയും രോഗങ്ങളോ മനക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയും കാണുന്നുണ്ട്. ഈ നവംബറിന് ശേഷം നന്നായിട്ട് ധനച്ചെലവ് അധികമായി ഉണ്ടാവുകയും പൊതുവെ ലേശം ഭാഗ്യദോഷത്തിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ സമയം എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്നവരിൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാമായണം എന്നും വായിക്കുക ചെയ്യാവുന്നവരിൽ അതിനും വളരെ നല്ലതാണ്. ഹനുമാൻ ചാലിസ ഈ കാലത്ത് ജപിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ കണ്ടകശനിയും നടക്കുന്നുണ്ട്. ശനി 7-ാം ഭാവത്തിലാണേ. അപ്പോൾ എന്നാൽ ഏപ്രിലിന് ശേഷം ഇതൊക്കെ നേരെ തിരിഞ്ഞു വരും. ഭാഗ്യം വളരെ അനുകൂലമായി വരും. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താനങ്ങളുടെ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരിക. പിന്നെ വിദേശത്ത് വിദ്യയ്ക്കോ ജോലിക്കോ ഒക്കെ ആയി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ നീക്കങ്ങളുണ്ടാകും. ഈ സമയത്ത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴമൊക്കെ നിൽക്കുന്ന വളരെ നല്ലതാണ്. അപ്പോൾ ഈ സമയത്ത് ലോട്ടറി പോലുള്ള അപ്രതീക്ഷിത ധനനേട്ടത്തിന് വരെയും സാധ്യത കാണുന്നുണ്ട്. പിന്നെ പുണ്യകർമ്മങ്ങൾക്ക് ദാനധർമാദികൾക്കൊക്കെ ആയിട്ടും ധനച്ചെലവുകൾ ചെയ്യുന്നതിന് സാധ്യത ഉണ്ട്. സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുക, ഇതിനൊക്കെയും സാധ്യതയുണ്ട്. ഏപ്രിലിന് ശേഷം കഴിഞ്ഞ ഒരു വർഷമായി അലട്ടിക്കൊണ്ടിരുന്ന ശരീര സംബന്ധമായ ക്ലേശങ്ങളോ രോഗങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നതിന് സാധ്യതയുണ്ട്. വസ്തു സംബന്ധമായോ കുടുംബസ്വത്ത് സംബന്ധിച്ചുണ്ടായിരുന്ന ക്ലേശങ്ങളോ ഒക്കെ മാറിക്കിട്ടും ഈ ഏപ്രിൽ കഴിഞ്ഞാൽ. പൊതുവെ ദേഷ്യം ലേശം കുറച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദുർഗാ മന്ത്രം എന്നും ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മയുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു.